സാധാരണക്കാരന്റെ ഏറ്റവും വലിയ പരാതികളിൽ ഒന്ന് എന്താണെന്നറിയോ? എനിക്ക് അത്യാവശ്യത്തിനുള്ള കാശൊന്നും സമ്പാദിക്കാൻ കഴിയുന്നില്ല. അതല്ല എങ്കിൽ രണ്ടാമത് മറ്റൊരു പരാതി കൂടിയുണ്ട്, എനിക്ക് മാത്രമാണ് ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് ഉള്ളത്, വരവിനേക്കാൾ കൂടുതൽ ചെലവാണുള്ളത്, അതുകൊണ്ട് തന്നെ എനിക്ക് കാശൊന്നും സമ്പാദിക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ സാധാരണക്കാര് സ്ഥിരം പറയുന്ന ഒരു കാര്യമാണ്. പക്ഷെ വാസ്തവത്തിൽ നമുക്കൊരു മണി മാനേജ്മെന്റ് സ്കിൽ ഉണ്ടോ എന്നുള്ള കാര്യത്തിലാണ് സംശയം. ഒരുപാട് മണി മിസ്റ്റേക്ക് ഒക്കെ നമ്മൾ വരുത്തി വെക്കാറുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് നല്ലൊരു ജീവിതം ജീവിക്കാനായിട്ട് സാധിക്കാത്തത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മണി മാനേജ്മെന്റ് സ്കിൽ അല്ലെങ്കിൽ സാധാരണക്കാരൻ വരുത്തി വെക്കുന്ന മണി മിസ്റ്റേക്ക് എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. വെൽക്കം ടു ഇന്ത്യൻ മണി മലയാളം ആൻഡ് ദിസ് ഇസ് യുവർ ഹോസ്റ്റ് വിദ്യ നായർ. അപ്പൊ നിങ്ങളിങ്ങനെ ഇപ്പോൾ വരുത്തി വെക്കുന്ന മിസ്റ്റേക്കൊക്കെ മാറ്റിയിട്ട് വളരെ നല്ല സമ്പന്നരായി ജീവിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ പറയുന്നത് കേട്ടോ. സത്യത്തിൽ ഞാൻ ഉൾപ്പെടെയുള്ള പലരും ചെയ്യുന്ന മിസ്റ്റേക്ക് ഒന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ പ്രസന്റ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നോട്ട് ഗിവിംഗ് ഇമ്പോർട്ടൻസ് ടു ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ. സാമ്പത്തിക വിദ്യാഭ്യാസം നൽകാതിരിക്കുക അല്ലെങ്കിൽ അതിന് അത്ര തന്നെ പ്രാധാന്യം കൊടുക്കാതിരിക്കുക എന്ന് പറയും. അതായത് നമ്മൾ ഈ കൊച്ചു കുട്ടികൾക്കൊക്കെ എന്ത് ചെയ്യും, അവർക്കൊരു മിഠായി മേടിക്കണം എന്നുണ്ടെങ്കിൽ ഇതാ 10 രൂപ കൊടുത്തിട്ട് പറയും, പോയി ഒരു ചോക്ലേറ്റ് മേടിച്ചിട്ട് വന്നോളൂ, പോയി ഒന്ന് ചോക്ലേറ്റ് കഴിച്ചോളൂ എന്നൊക്കെ പറയാറുണ്ട് അല്ലേ. അത്തരത്തിൽ നമുക്ക് എന്താണോ ആവശ്യം അതിന് സ്പെൻഡ് ചെയ്ത് മാത്രമാണ് നമ്മൾ ശീലിച്ചിട്ടുള്ളത്. വാസ്തവത്തിൽ ഒരു ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്ന് സാധാരണ വ്യക്തികൾക്ക് അല്ലെങ്കിൽ സാധാരണമായ ഒരു ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്ക് അറിവില്ല. എന്നാൽ നമ്മൾ റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു രീതിക്ക് നമ്മൾ ആ ഒരു പുസ്തകമൊക്കെ വായിച്ചു കഴിയുമ്പോഴേക്കും നമുക്ക് മനസ്സിലാകും നമ്മൾ കാശ് എങ്ങനെയാണ് സമ്പാദിക്കുന്നത് എന്നതിൽ യാതൊരുവിധ കാര്യവുമില്ല. അതെങ്ങനെയാണ് നമ്മൾ ചെലവഴിക്കുന്നത് എന്നതിനെ ആസ്പദമാക്കിയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പണക്കാരനാകുന്നോ പാവപ്പെട്ടവനാകുന്നോ എന്നൊക്കെയുള്ള കാര്യം മനസ്സിലാകുന്നത്. പണ്ഡിതനായിക്കൊള്ളട്ടെ പാമരനായിക്കൊള്ളട്ടെ, പക്ഷെ നമുക്ക് കാശ് കിട്ടുന്നത് ഒരേ രീതിക്ക് തന്നെയാണ്. നമ്മളത് എങ്ങനെ ചെലവാക്കുന്നു, നമുക്കത് എങ്ങനെ ബുദ്ധിപൂർവ്വം ചെലവഴിച്ച് അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ നടത്തിയതിനു ശേഷം കുറച്ചൊന്ന് സേവിങ്സ് കണ്ടുപിടിക്കാം എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ നല്ലൊരു ധാരണ ഉണ്ടാകണം. എവിടെ സ്പെൻഡ് ചെയ്യണം, എവിടെ സ്പെൻഡ് ചെയ്യാൻ പാടില്ല, എന്താണ് അനാവശ്യ എക്സ്പെൻസ്, എന്താണ് നമ്മുടെ നീഡ് മീറ്റ് ചെയ്യാൻ വേണ്ട എക്സ്പെൻസ് എന്നൊക്കെയുള്ള കാര്യത്തിൽ വ്യക്തമായൊരു ബോധം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അത്യാവശ്യം കാശൊക്കെ സേവ് ചെയ്ത് നമ്മുടെ പോക്കറ്റിൽ തന്നെ വെക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അതുവഴി നമുക്ക് അത്യാവശ്യം മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാനും സാധിക്കും. സോ ഗിവിങ് ഇമ്പോർട്ടൻസ് ടു ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ സാമ്പത്തിക വിദ്യാഭ്യാസത്തിന് അതിൻ്റെതായ ഒരു പ്രാധാന്യം നൽകുക എന്ന് പറയുന്നതിന് അത്ര തന്നെ ഇമ്പോർട്ടൻസ് ആണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, കുട്ടികളായിരിക്കുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് എന്ത് ചെയ്യുക, ഒരു സാമ്പത്തിക വിദ്യാഭ്യാസം നൽകുക, മണി മാനേജ്മെന്റ് എന്താണ് എന്നവരെ പഠിപ്പിക്കുക. ഒരു 100 രൂപ കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണോ ആവശ്യം വരുന്നത് അതനുസരിച്ച് നിങ്ങൾ എന്താന്ന് വെച്ചാൽ അതൊന്ന് മാനേജ് ചെയ്തുകൊണ്ട് ചെലവഴിക്കുക. അല്ലാണ്ട് എനിക്കൊരു പെൻ വേണം, ഓക്കെ ഒരു 5 രൂപ അല്ലെങ്കിൽ ഒരു 10 രൂപ കൊടുക്കുന്നു, അങ്ങനെയുള്ള ഒരു രീതിയല്ല. അവർക്കൊരു സമ്പാദ്യ ശീലവും വളർത്തിയെടുക്കണം. അതോടൊപ്പം തന്നെ നമ്മളൊരു 100 രൂപയോ 1000 രൂപയോ കൊടുത്താൽ പല പല ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് അവർ ബാക്കി എങ്ങനെയാണോ കൊണ്ടുവരുന്നത് എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം. വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയൊരു മത്സരമൊക്കെ വെക്കാം. 2 കുട്ടികളാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ 3 രൂപ കൊടുത്തു, ഇതിൽ ആരാണ് കൂടുതൽ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവസാനം സേവ് ചെയ്യുന്നത്, അവർക്കൊരു സമ്മാനം ഉണ്ട് അല്ലെങ്കിൽ അവർക്കൊരു ചോക്ലേറ്റ് മേടിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാമല്ലേ അവരുടെ ആ ഒരു സമ്പാദ്യ ശീലം നമുക്ക് കുഞ്ഞിലെ തന്നെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നൊക്കെയാണ് പറയുന്നത്. സോ എന്താണ് സെക്കൻഡ് പോയിന്റ്? ബാഡ് ലോൺസ് എന്ന് പറയും. ബേഡ് ലോൺ എന്ന് പറയുന്നതും ഗുഡ് ലോൺ എന്ന് പറയുന്നതും രണ്ടും രണ്ടാണോ എന്നുള്ളൊരു കാര്യമുണ്ട്. സോ ബാഡ് ലോൺ എന്ന് പറയുന്നത് എന്താണ്, ഗുഡ് ലോൺ എന്ന് പറയുന്നത് എന്താണ്? ലോൺ എന്ന് പറയുന്നത് അല്ലെങ്കിൽ വായ്പ എടുക്കുക എന്ന് പറയുന്നത് പലപ്പോഴും നമ്മളെ സംബന്ധിച്ച് വലിയൊരു ഉപകാരി തന്നെയാണ് അല്ലേ. വളരെ ഉപകാരപ്രദമായൊരു കാര്യമാണ് നമുക്ക് വായ്പ എടുത്തുകൊണ്ട് നമ്മുടെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ നടത്തുക എന്നൊക്കെ പറയുന്നത്. പക്ഷെ പലപ്പോഴും നമ്മൾ ഈ ലോൺ എടുക്കുന്നത് വളരെ വ്യക്തമായ ആവശ്യമുള്ള സമയത്താണോ, നല്ലൊരു സാഹചര്യത്തിലാണോ, അല്ലെങ്കിൽ അടിയന്തരമായിട്ട് എന്തെങ്കിലും ആവശ്യമുള്ള സാഹചര്യത്തിലാണോ നമ്മൾ ഈ ലോൺ എടുക്കുന്നത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അഥവാ അത് അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് ബാഡ് ലോൺ എന്ന് പറയാം. ബാഡ് ലോൺ നമ്മൾ എടുക്കുന്നത് എന്താണ്, പലപ്പോഴും നമ്മളൊരു ലെഷർ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ അത്യാവശ്യം കാശ് നമ്മുടെ കയ്യിൽ വേണമെന്ന് തോന്നും. ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് എവിടെന്തെങ്കിലും ഒരു പേഴ്സണൽ ലോണ് കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ലോണിൻ്റെ എന്ത് ചെയ്യാറുണ്ട്, ഓക്കെ ശരി നമുക്ക് ഈ ഒരു ലോൺ എടുത്തുകൊണ്ട് ഈ ഒരു ലെഷർ ട്രിപ്പ് പോകാം അല്ലെങ്കിൽ ഒരു വിനോദയാത്രയ്ക്ക് പോകാം, അതെല്ലാം എന്നുണ്ടെങ്കിൽ ഇനിയുള്ള കുറേ കടങ്ങൾ അടച്ചു തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലോൺ എടുക്കാറുണ്ട്. അതല്ല ഇപ്പോൾ വീട് അത്യാവശ്യം നല്ലൊരു വീടാണ് എങ്കിലും കുറച്ച് റിനോവേഷനൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ലോൺ എടുക്കാറുണ്ട്. അപ്പോൾ പ്രൊഡക്റ്റീവ് അല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു വായ്പ എടുക്കുകയും അതിൽ നിന്ന് നമുക്ക് ഒന്നും തന്നെ ഏൺ ചെയ്യാൻ സാധിക്കാതിരിക്കുകയും ചെയ്യുന്നതാണ് ബാഡ് ലോൺ എന്ന് പറയുന്നത്. അതായത് ബിസിനസ് ആണെന്നിരുന്നോട്ടെ, ബിസിനസ്സിൽ നമ്മൾ എന്താ ചെയ്യുക, വായ്പ എടുത്തുകൊണ്ട് നമ്മൾ ചെയ്യാറുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബിസിനസ്സിലെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് മീറ്റ് ചെയ്യും. ചിലപ്പോൾ സാലറി കൊടുക്കാനൊക്കെ ഒന്ന് ഡേറ്റ് ഡിലേ ആകുമെന്ന് തോന്നുമ്പോൾ ഓണർ എന്ത് ചെയ്യും, പോയിട്ടൊന്ന് ലോൺ എടുക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ബാഡ് ലോൺസ് എന്ന് പറഞ്ഞതിൽ നമുക്ക് വേണ്ടാത്ത ലോൺ നമ്മൾ എടുക്കുന്നതെന്ന് പറയുന്നത്
രണ്ടാമത്തെ ഒരു വലിയ മണി മിസ്റ്റേക്ക് ആണ്. മൂന്നാമത്തെ മണി മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ബയിങ് എക്സ്പെൻസീവ് ലയബിലിറ്റീസ് ആണ്. അതല്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് മുന്നിൽ ഒരു ഷോ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലക്ഷറി ലൈഫ് ജീവിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മളൊരു ലയബിലിറ്റി മേടിക്കുന്നു എന്ന് പറഞ്ഞാൽ, നമുക്ക് അത്യാവശ്യമല്ലാത്തൊരു കാർ നമ്മൾ മേടിക്കുന്നു, ഒരു കാർ നമ്മൾ മേടിക്കുന്നു എന്ന് വിചാരിച്ചോളൂ. ആ കാറിൻ്റെ ബജറ്റ് എങ്ങനെയായിരിക്കണം, നമ്മുടെ ഒരു ആനുവൽ സി ടി സി എത്രയാണോ അതിനുള്ളിൽ നിൽക്കുന്ന ഒരു കാറാണ് നമ്മൾ പലപ്പോഴും വാങ്ങാനായിട്ട് ശ്രമിക്കുക. കാർ വാങ്ങാൻ എടുക്കുമ്പോൾ അങ്ങനെ എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം കാറിൽ നിന്ന് ഇൻ റിട്ടേൺ നമുക്കൊന്നും തന്നെ കിട്ടുന്നില്ല. ഇൻകം ഒന്നും ജനറേറ്റ് ആകാണ്ടാണ് ഈ ഒരു കാറ് പോലുള്ള കുറേ ലയബിലിറ്റീസ് നമ്മൾ വാങ്ങുന്നത്. അതൊരു അസറ്റാണോ എന്ന് ചോദിച്ചാൽ കാറൊക്കെ സംബന്ധിച്ച് അതൊരു ലയബിലിറ്റിയാണ്. നമ്മൾ ആ വാങ്ങുന്നത് ഒരു റെൻറ്റിന് കൊടുത്തിട്ട് ഒരു ക്യാബ് സർവീസ് ഒക്കെ നടത്തുവാണെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് എന്തെങ്കിലും ഇൻകം ഉണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഈ കാർ എന്നൊക്കെ പറയുന്നത് അല്ലേ. സോ അത് നമ്മുടെ ആനുവൽ സി ടി സിക്ക് ഉള്ളിൽ നിൽക്കുന്ന ഒന്നാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. എക്സ്പെൻസീവ് ലയബിലിറ്റീസ് നമ്മളിങ്ങനെ വാങ്ങിക്കൂട്ടുന്നതും, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഇത്രയും നല്ലൊരു കാറുണ്ട്, മറ്റൊരാൾക്ക് ഇത്രയും നല്ലൊരു വീടുണ്ട്, അല്ലെങ്കിൽ മറ്റൊരാൾ എന്താണോ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് അതനുസരിച്ച് എനിക്കും വേണം, അങ്ങനെയൊക്കെയുള്ള കുറേ കുറേ തോന്നൽ വരുമ്പോൾ നമ്മൾ എവിടെന്നെങ്കിലുമൊക്കെ കാശൊക്കെ മേടിച്ചിട്ട് നമ്മൾ നമ്മുടേതായ രീതിയിൽ എന്ത് ചെയ്യാനായിട്ട് തുടങ്ങും, ഷോ ഓഫ് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ എക്സ്പെൻസീവ് ലയബിലിറ്റീസ് മേടിച്ചിടുക എന്ന് പറയുന്നത് വളരെ വലിയൊരു മണ്ടത്തരം തന്നെയാണ്. ആൻഡ് വാട്ട് ഈസ് ദ ഫോർത്ത് മിസ്റ്റേക്ക്? മണി മാനേജ്മെൻറ്റ് എന്ന് പറയും. ആ ഒരു സ്കില്ല് നമുക്കില്ലാതെ പോകുന്നതാണ് ഏറ്റവും വലിയൊരു മണ്ടത്തരം എന്ന് പറയുന്നത്. ആദ്യമായിട്ട് നമുക്ക് കിട്ടുന്ന സാലറി നമ്മളത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് വിനിയോഗിക്കേണ്ടത്, അങ്ങനെയുള്ളൊരു പ്ലാനൊന്നും നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. നമ്മുടെ കയ്യിൽ കാശ് വരുന്നു, നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യം പെട്ടെന്ന് വരുന്നു, അതനുസരിച്ച് നമ്മൾ ചിലവഴിക്കുന്നു എന്നല്ലാതെ മണി മാനേജ്മെൻറ്റ് എന്ന് പറയുന്നതിനെക്കുറിച്ച് യാതൊരുവിധ നോളജും നമുക്കില്ല അല്ലേ. ഒരറിവും നമുക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. മണി മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ മണി മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു സ്കില്ലാണ്. അത് ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അല്ലാതെ ഇപ്പോൾ കാണുന്ന ആവശ്യത്തിന് ഇതാ ഇപ്പോൾ പിടിച്ചോളൂ കാശെന്ന് പറഞ്ഞ് കൊടുക്കാതിരിക്കുക. ഫിഫ്ത്ത് മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ക്രെഡിറ്റ് കാർഡ് ട്രാപ്സ് ആണ്. അങ്ങനൊരു ട്രാപ്പ് ഉണ്ടോ എന്നുള്ളൊരു കാര്യത്തിലായിരിക്കല്ലേ ഇപ്പോൾ ഡൗട്ട് വരുന്നത്. വേറൊന്നുമല്ല, ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ക്രെഡിറ്റ് കാർഡിലൊക്കെ ഒരുപാട് ഓഫേഴ്സ് വരാറുണ്ടല്ലേ. ഒത്തിരി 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 ഓഫേഴ്സാണ്, നിങ്ങൾ ഇങ്ങനെ ഷോപ്പ് ചെയ്യൂ, ഇങ്ങനെ പർച്ചേസ് ചെയ്യൂ, ഇത്ര നാൾ കഴിഞ്ഞിട്ട് തിരിച്ചു തന്നാൽ മതി, ക്രെഡിറ്റ് കാർഡിൽ ഇത്രമാത്രം പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്, അപ്പോൾ ഇപ്പോൾ ഇതിൽ തന്നെ യൂസ് ചെയ്തിട്ട് മേടിക്കാൻ നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി അനൗൺസ്മെൻറ്റ്സ് ഒക്കെ ക്രെഡിറ്റ് കാർഡ് വഴി വരാറുണ്ട്. അപ്പോൾ നമുക്കൊരു ടെൻഡൻസിയാണ് നമ്മുടെ കയ്യിൽ കാശില്ലെങ്കിൽ പോലും ഒന്ന് പർച്ചേസ് ചെയ്യാൻ. എന്നാൽ ഡെബിറ്റ് കാർഡിൻ്റെ കേസാണെങ്കിൽ അത് വേറെയാണ്, നമ്മുടെ കയ്യിലുള്ള സേവിങ്സ് അക്കൗണ്ടിൽ നിന്നാണ് കാശ് ഡിഡക്റ്റ് ആവുന്നത്. പക്ഷേ ക്രെഡിറ്റ് കാർഡ് നമുക്കൊരു പെർട്ടിക്കുലർ എമൗണ്ട് കടം കിട്ടുന്നതുകൊണ്ട് ആ കടം വാങ്ങി നമ്മൾ ഉപയോഗിക്കാറുണ്ട് അല്ലേ. അപ്പോൾ അത് നമ്മളൊരു വലിയ കടക്കാരനാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ നോക്കിയും കണ്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ക്രെഡിറ്റ് കാർഡ് നല്ലതാണ്, അതല്ല എന്നുണ്ടെങ്കിൽ ഒരു കെണിയുമാണ്. ആൻഡ് വാട്ട് ഈസ് ദ നെക്സ്റ്റ് മിസ്റ്റേക്ക്? നോട്ട് ഇൻവെസ്റ്റിംഗ് മണി. കാശ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു മണ്ടത്തരമാണ്. എന്താണ് അങ്ങനെ പറയുന്നത്? നമുക്ക് രണ്ട് തരത്തിലുള്ള ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതായത് ആക്റ്റീവ് ഇൻകവും പാസീവ് ഇൻകവും, ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ഇൻകമാണുള്ളത്. ആക്റ്റീവ് ഇൻകം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ എന്ത് ജോലിയാണോ ചെയ്യുന്നത്, നമ്മൾ എന്തെങ്കിലുമൊക്കെ പണി എടുത്തിട്ട് നമുക്ക് കിട്ടുന്ന കാശിനെയാണ് ആക്റ്റീവ് ഇൻകം എന്ന് പറയുന്നത്. സോ എന്താണ് പാസീവ് ഇൻകം എന്ന് പറയുന്നത്? നമ്മൾ പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യുന്നില്ല എങ്കിലും അതിൽ നിന്ന് നമുക്ക് കാശ് കിട്ടിക്കൊണ്ടേയിരിക്കും. ഒരു വീട് റെൻറ്റിന് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ള ഒരു മാർഗമാണ്. അതുപോലെ തന്നെയാണ് നമ്മളൊരു കാർ ക്യാബ് സർവീസിന് കൊടുക്കുന്നു എന്ന് പറയുന്നതും. അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഫ്ലാറ്റുണ്ട്, വീടുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ പല പല കാര്യങ്ങൾ ചെയ്തിട്ട് ഒരു പാസീവ് ഇൻകം, നമുക്കൊരു ലാൻഡ് ഉണ്ടെങ്കിൽ നമ്മളത് ലീസ് ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ള പല പല കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്കൊരു നമ്മൾ പ്രത്യേകിച്ച് എഫേർട്ട് ഒന്നും കൊടുക്കാതെ നമുക്ക് എന്താണ് നമ്മുടെ ഒരു ആദ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ട് തന്നെ കുറച്ചധികം കാശ് കിട്ടുന്നു എന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ പറയുന്ന പേരാണ് പാസീവ് ഇൻകം. സോ നമുക്ക് വൈസ്ലി ഇൻവെസ്റ്റ് ചെയ്യാമെന്നുണ്ടെങ്കിൽ കാശിൽ നിന്ന് നമുക്ക് കാശ് നേടാനായിട്ട് സാധിക്കും അല്ലേ. അപ്പോൾ തീർച്ചയായും നമ്മൾ അത്തരത്തിലൊരു കാര്യമാണ് ശ്രമിക്കാനുള്ളത്, ട്രൈ ടു ഇൻവെസ്റ്റ്. ഓക്കെ, അങ്ങനെ ചെയ്യാതിരിക്കുന്നത് ഒരു വലിയ മണ്ടത്തരമാണ്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ലിവിങ് പേ ചെക്ക് ടു പേ ചെക്ക്. പേ ചെക്ക് ടു പേ ചെക്ക് എന്ന് പറയുന്നത് ഒരു ഫ്രേസാണ്. അതായത് നമുക്ക് ഒരു സ്ഥിര വരുമാനം കണ്ടില്ല എന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും നടത്താൻ കഴിവില്ലാത്ത ഒരവസ്ഥയാണ്. അണേബിൾ ടു മീറ്റ് ദ ഫിനാൻഷ്യൽ ഒബ്ലിഗേഷൻസ് ഇഫ് അൺഎംപ്ലോയിഡ് എന്നുള്ള ഒരു കണ്ടീഷനെയാണ് പേ ചെക്ക് ടു പേ ചെക്ക് എന്ന് പറയുന്നത്. കിട്ടുന്ന സാലറി എന്താണോ അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു മാസത്തിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങോട്ട് കൂട്ടിമുട്ടിക്കാറുണ്ട് അല്ലേ. അങ്ങനെ ജീവിക്കുന്ന ഒരു കണ്ടീഷനാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്. നമുക്കൊരു എക്സ്ട്രാ ഇൻകം കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ കിട്ടുന്ന കാശിനെ എടുത്തിട്ട് നമ്മുടെ ഡെയിലിയുള്ള നീഡ് എന്താണോ അതിനെയൊക്കെ ഒന്ന് മീറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമേ നമ്മൾ ശ്രമിക്കാറുള്ളൂ. അതിനൊരു വ്യക്തമായ ഒരു ആസൂത്രണം, ഒരു സാമ്പത്തിക ആസൂത്രണം ഒന്നുമില്ലാതെ പേ ചെക്ക് ടു പേ ചെക്ക് എന്ന് പറയുന്ന ആ ഒരു കണ്ടീഷനിൽ ജീവിച്ചു പോകാം. ഇത്ര രൂപ വരും എന്നറിയാം, അതിനെ നമ്മൾ അതിൻ്റെതായ രീതിയിൽ ചെലവഴിച്ചു പോകുന്നു എന്ന് പറയുന്നത് ഒരു വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ്. നമ്മൾ സാധാരണക്കാരിൽ എല്ലാവരിലും കണ്ടുവരുന്ന ഒരു വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണത്. സോ ഫിയർ ഓഫ് മണി എന്ന് പറയുന്നത്
ഒരു വലിയൊരു കാര്യമാണ്. കാശുണ്ടായാൽ ഞാൻ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ കാശ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് കാശൊരു ഈവിളാണെന്ന് തന്നെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ചില വ്യക്തികൾ ജീവിക്കാറുണ്ട്. പണം ഒരു വില്ലനാണ് എന്ന് പറയാറുണ്ട്. പണം വില്ലനാണോ? അല്ലേ, ഒരിക്കലും പണം ഒരു വില്ലനല്ല. ഏറ്റവും ഉപകാരപ്രദമായ ഒന്ന് തന്നെയാണ് പണം എന്ന് പറയുന്നത്. കാശുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്നൊരു വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യം വന്നു, ഒരു ആരോഗ്യ സംബന്ധമായിട്ടുള്ള ആവശ്യം വന്നു, അവിടെ എല്ലാം ചിലവഴിക്കാൻ നമുക്ക് കാശാണ് വേണ്ടത്. പക്ഷെ നമ്മൾ ഈ ഒരു സിനിമയിലും സീരിയലും ഒക്കെ പണക്കാരന്മാർ വില്ലന്മാരാണ് എന്നുള്ള രീതിയിൽ നമ്മൾ കണ്ടിട്ടുള്ളത് കൊണ്ട് മണി ഫിയർ ഉണ്ട്, ഒരു ഫിയർ ഓഫ് മണി എന്ന് പറയും. കാശിനോടുള്ളൊരു പേടി, കാശുണ്ടാക്കാനുള്ള പേടിയാണോ, കാശ് കയ്യിൽ വന്നാൽ ചിലവായി പോകും എന്നുള്ള പേടിയാണോ എന്നുള്ളതൊക്കെ വീണ്ടും ക്ലാസിഫൈ ചെയ്യേണ്ടിയിരിക്കുന്നു. പക്ഷേ എന്ത് തന്നെയായാലും മണി ഈസ് ഈവിൾ എന്ന് പറയുന്ന ഒരു തോട്ട് നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ട് അതൊരു വലിയൊരു മിസ്റ്റേക്കായിട്ട് നമ്മുടെ ജീവിതത്തിൽ കടന്നുകൂടിയിട്ട് നമ്മുടെ കാശുണ്ടാക്കാനുള്ള അല്ലെങ്കിൽ കാശിനെ സേവ് ചെയ്യാനുള്ള നമ്മുടെ കപ്പാസിറ്റി ഒന്ന് ചെറുതായിട്ട് കുറയ്ക്കുന്നുണ്ട് കേട്ടോ. അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അടുത്തൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഇനിഷ്യൽ ഡേ സ്പെൻഡ് എന്ന് പറയും. നമുക്കൊരു സാലറി കിട്ടിയാൽ ഫസ്റ്റത്തെ ഒരു 10 ദിവസം നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിക്കും. നമ്മൾ സാധാരണ കഴിക്കുന്ന ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കണമെന്നില്ല, നമുക്കൊരു വല്ലാത്തൊരു ടെൻഡൻസിയാണ് ആദ്യം കുറച്ച് ദിവസം ഈ ഒരു സാലറി കിട്ടിയതിനെ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒന്ന് അടിച്ചു പൊളിക്കുക. പുതിയ കുറേ ഡ്രസ്സ് എടുക്കുക, പുതിയ കുറേ ചെരുപ്പ് മേടിക്കുക, അല്ലെങ്കിൽ നല്ല കുറേ റെസ്റ്റോറൻറ്റിൽ പോവുക, കൂട്ടുകാരുമായിട്ട് ഹാങ് ഔട്ട് ചെയ്യുക. അങ്ങനെയെല്ലാം കഴിയുമ്പോൾ ഈ സാലറി കിട്ടിയ ഒരു 10 ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ കയ്യിൽ പിന്നെ കാശുണ്ടാവില്ല. ആ ഒരു അവസ്ഥയിലായിരിക്കും നമ്മളെല്ലാവരും നിൽക്കുന്നത് അല്ലേ. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ഇനിഷ്യൽ ഡേയ്സിലെ സാലറി കിട്ടുമ്പോൾ വരവും ചിലവും ഒന്നും നോക്കാതെ നമ്മൾ നമ്മുടെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ, സാലറി എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയും, സാലറി എക്സൈറ്റ്മെൻറ്റിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, പല പല കാര്യങ്ങൾ വാങ്ങിക്കൂട്ടാറുണ്ട്, ചെയ്യാറുണ്ട്, വരുത്തി വെക്കാറുണ്ട് അല്ലേ. എന്തൊക്കെ തന്നെ ആയാലും അതൊരു വലിയൊരു മണി മിസ്റ്റേക്കാണ്. സോ സാലറി കിട്ടുന്ന ഇനിഷ്യൽ ഡേയ്സിലുള്ള നമ്മുടെ ആ ഒരു ടെൻഡൻസി നമ്മളൊന്ന് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അത്യാവശ്യം കാശൊക്കെ ഒന്ന് സേവ് ചെയ്യാനായിട്ട് പറ്റും. വാട്ട് ഈസ് ദ 10th മണി മിസ്റ്റേക്ക് എന്ന് പറയുന്നു? ഫിനാൻഷ്യൽ പ്ലാനിങ് ഇല്ലാണ്ടിരിക്കുക, ലാക്ക് ഓഫ് ഫിനാൻഷ്യൽ പ്ലാനിങ്. സാമ്പത്തിക ആസൂത്രണം വ്യക്തമായ രീതിയിൽ നമ്മൾ ചെയ്യാതിരിക്കുമ്പോഴാണ് എന്ത് പറ്റുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഒട്ടനവധി ബുദ്ധിമുട്ടുകൾ വരുന്നത്. ഒരു കുടുംബത്തിൽ 4 പേര് മാത്രമേ ഉള്ളൂ, ഓ എനിക്ക് കിട്ടുന്ന സാലറി ഉണ്ട്, ഈ കാര്യങ്ങളൊക്കെ അങ്ങ് നടന്നു പോകും എന്നുള്ള ഒരു ധാരണയുണ്ട്. അതിപ്പോൾ 4 പേരായാലും ശരി, 2 പേരായാലും ശരി, 10 പേരായാലും ശരി, ഒരു കമ്പനി ആയാലും ശരി തന്നെ, നമ്മളൊരു ഓർഗനൈസേഷൻ ആയാലും ശരി തന്നെ, ഒരു സ്കൂളായാലും ഹോസ്പിറ്റലായാലും എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, ഒരു വ്യക്തമായ ഫിനാൻഷ്യൽ പ്ലാനിങ്ങോട് കൂടി അല്ല നമ്മൾ പോകുന്നത്. ഇത്ര രൂപയാണ് ഞാൻ ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇത്ര രൂപ ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകും, ഇത്ര രൂപയാണ് ചാരിറ്റിക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇത്ര രൂപയാണ് എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെയുള്ള തരത്തിൽ നമുക്കൊരു വ്യക്തമായ സാമ്പത്തിക ആസൂത്രണത്തോടുകൂടി മാത്രമേ മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. നമ്മളൊരു വീട് വെക്കുമ്പോൾ നമുക്കൊരു പ്ലാനിങ് ഉണ്ട് അല്ലേ, ആ ഒരു പ്ലാനിങ് പോലെ തന്നെയാണ് നമ്മുടെ കയ്യിൽ കുറച്ച് കാശ് വരുമ്പോൾ അതിന് എവിടെയൊക്കെ ചെലവഴിക്കണം, എന്തിനൊക്കെ ചെലവഴിക്കണം എന്നുള്ള വ്യക്തമായൊരു ധാരണ ഉണ്ടാവുക എന്ന് പറയുന്നത്. സോ വ്യക്തമായൊരു ഫിനാൻഷ്യൽ പ്ലാനിങ്ങോടുകൂടി മാത്രമേ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കൂ. അങ്ങനെ ഒരു വ്യക്തമായ ഫിനാൻഷ്യൽ പ്ലാനിങ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ്, ജീവിതത്തിൽ കുറേയൊക്കെ കാശ് സമ്പാദിച്ചുകൊണ്ട് ജീവിച്ച് വളരെ മനോഹരമായിട്ട് ജീവിച്ച് മുന്നോട്ട് പോകാനൊക്കെ സാധിക്കും. സോ 10 മണി മിസ്റ്റേക്കിനെ കുറിച്ചാണ് പറഞ്ഞത്. 1, നോട്ട് ഗിവിംഗ് ഇമ്പോർട്ടൻസ് ടു ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ. 2 എന്ന് പറയുന്നത് നമുക്ക് കുറേയധികം മണി മിസ്റ്റേക്ക് ഉണ്ട്. അതിൽ 2-ാമത്തെയാണ് ബാഡ് ലോൺസ് എന്ന് പറയുന്നത്. 3-ാമത്തത് ബയിങ് ലക്ഷറി ആയിട്ടുള്ളൊരു ലിവിങ് സ്റ്റൈൽ കാണിക്കുക, അല്ലെങ്കിൽ ബയിങ് ലയബിലിറ്റീസ് എന്ന് പറയുന്നത്. 4-ാമത്തെ മണി മിസ്റ്റേക്ക് എന്ന് പറയുന്നത് അൺഅവെയർ ഓഫ് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ്, അല്ലെങ്കിൽ മണി മാനേജ്മെൻറ്റിനെ കുറിച്ചൊരു വ്യക്തത ഇല്ലാതിരിക്കുക. 5 എന്ന് പറയുന്നത് ക്രെഡിറ്റ് കാർഡ് ട്രാപ്സ് ആണ്. അതായത് ക്രെഡിറ്റ് കാർഡിലുള്ള കുറേയധികം കെണികളെ കുറിച്ചാണ്. നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വന്നേക്കാവുന്ന ചില എന്താണ് ഫോൾട്ട്, അല്ലെങ്കിൽ നമുക്ക് വന്നേക്കാവുന്ന നേരിടാവുന്ന ചില പ്രതിസന്ധികൾ, ഇതിനെയൊക്കെ കുറിച്ചാണ് 5-ാമത് പറഞ്ഞത്. 6-ാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നോട്ട് ഇൻവെസ്റ്റിംഗ് മണി എന്നുള്ളതാണ്. 7-ാമത്തെ പോയിന്റ് ലിവിങ് പേ ചെക്ക് ടു പേ ചെക്ക് എന്നുള്ള ആ ഒരു കണ്ടീഷനിൽ ജീവിക്കുന്നതാണ്. 8-ാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഫിയർ ഓഫ് മണിയാണ്, കാശിനോടുള്ള ഒരു പേടി, അല്ലെങ്കിൽ മണി ഈസ് ഈവിൾ എന്നുള്ള ഒരു തോട്ടിനെ കുറിച്ചാണ്. 9-ാമത്തെ പോയിന്റ് ബിക്കമിങ് എ ഇനിഷ്യൽ ഡേ സ്പെൻഡർ, അല്ലെങ്കിൽ സാലറി സ്പെൻഡർ എന്ന് പറയും. ആൻഡ് 10-ാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ പ്ലാനിങ് ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള 10 മണി മിസ്റ്റേക്കിനെ കുറിച്ചൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു വലിയൊരു കാര്യമുണ്ട് അല്ലേ, നമുക്ക് ഇങ്ങനെയുള്ള കുറേ മണി മിസ്റ്റേക്ക് ഉണ്ടെന്നുള്ളൊരു അറിവ് കിട്ടി, എന്നിങ്ങനെയുള്ളൊരു തിരിച്ചറിവ് കിട്ടി. എനിക്കും ഞാനിങ്ങനെ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടു വന്നപ്പോഴാണ് മനസ്സിലായത്, അയ്യോ ഞാനിങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സുമായിട്ട് ഇങ്ങനെ ഇങ്ങനെയുള്ള മണി മിസ്റ്റേക്കൊക്കെ നിങ്ങൾ ചെയ്യാറുണ്ടോ എന്നൊക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഉണ്ടോ ഇങ്ങനെയുള്ള മണി മിസ്റ്റേക്കൊക്കെ നിങ്ങൾക്കും ഉണ്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ടും പറ്റും. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയ ടോപ്പിക്സ് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാനായി ആഗ്രഹിക്കുന്നു. സോ ഇങ്ങനെയുള്ള ടോപ്പിക്സൊക്കെ ഞങ്ങൾ ഇടുമ്പോൾ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇങ്ങനെയുള്ള ഒരുപാട് നല്ല നല്ല ടോപ്പിക്സും ഒക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ. ദിസ് ഇസ് യുവർ ഹോസ്റ്റ് വിദ്യാനായർ.